आदाब प्यारे बच्चों, आप लोग कैसे हैं? सब ठीक है ना? पिछले क्लास में हमने नया सबक शुरू किया। सबका नाम क्या था? नाम कई क्लास अध्याय नाम कुछ पाठती पेर अदे इम्तिहान ले फीस कोड़कानिल्लादे आर कष्टप्पेट्टु सावत्री कष्टप्पेट्टु अगे सावत्री को पैसा क्वन दिया अदे मुमदास बीगम अटोसी गुड़िया मुमदास बीगम ने पैसा दिया। समझा? ओके, बाकी देखिए बच्चों, हम लास्ट कहा क्या तुम वह कहानी भूल गई हो? सावत्री को बहलाती हुई बुढ़िया ने फरहतुल्ला बी की कहानी सुनाई। मुमदास बीगम फरहतुल्ला बी कथ आर्क परड़कयान सावत्री को सुनाई। देखिए, किसी जमाने में हम लोग भी बड़े समझे जाते थे, लेकिन जमाने के गर्दिश ने रिफ्ता रिफ्ता अच्छी तरह पीस दिया। मेरी उम्र की 17 साल की थी, एंट्रेंस का इम्तिहान पास कर लिया था, लॉ क्लास का पहला साल भी खत्म न हुआ था कि एकाएक वालिद का इंतकाल हो गया। देखिए बच्चों, किसी जमाने में हम लोग भी बड़े समझे जाते थे। किसी जमाने में ഒരു കാലത്ത് ഹം ലോക് ബി ഞങ്ങളും ബഡേ സമചേ ദാത്തേ വലിയവരായി കണക്കാക്കപ്പെട്ടിരുന്നു. ലേക്കിൻ എന്നാൽ ജമാനേക്ക് ഗർദിഷ് നെ കാലക്രമേണ റഫ്ത റഫ്ത ജമാനേക്ക് ഗർദിഷ് മാന കാലക്രമേണ റഫ്ത റഫ്ത മാന ക്യാ ഹെ ആ പതിയെ പതിയെ അച്ചി തര പീസ് ദിയ എന്തേരു ആ നല്ല രീതിയിൽ നിന്നെന്തായി ഇല്ലാതെയായി അത് മാഞ്ഞുപോയി. मेरी उम्र कोई 17 साल की थी, मेरी उम्र एंड वयस कोई 17 साल की थी, ऐकदेशम 17 माना 17 ले एनिक ऐकदेशम 17 वयसायिरुन्नु. एंट्रेंस का इम्तिहान पास कर लिया था, एंट्रेंस एग्जाम पास आयिट्टुंडायिरुन्नु. लो क्लास का पहला साल भी खत्म न हुआ था, नियम पढ़नत्तिंदे ഒന്നാം വർഷം പൂർത്തിയാക്കിയിട്ടില്ലായിരുന്നു. കെ എന്താണ് അതിന് കാരണം? യക്കായക് വാലിദ് കാ ഇന്തിക്കാൽ ഹോഗയ. യക്കായക് യക്കായക് മാന ആ സഡൻലി പെട്ടെന്ന് വാലിദ് കാ ഇന്തിക്കാൽ ഹോഗയ ഉപ്പ മരണപ്പെട്ടു. ഇന്തിക്കാൽ ഹോന മരണം, മരണപ്പെടുക. നെക്സ്റ്റ് പാരഗ്രാഫ്. ഗർ മേ മേരി വാലിദ സാഹിബ തി മേ ഔർ മേരി ചോട്ടി ബഹൻ റസിയ. उसकी उम्र 5 साल की थी, वालिद का पास सिलाई का कुछ कपड़ा आ जाता उससे और थोड़ा बहुत जो जीवर रहा था उसको बेच कर गुजारा करते। जब आमदनी कम और खर्च ज्यादा हो तो कारून का खजाना भी काफी नहीं न होता। इस अरसा में मेरी लॉकास की मुद्दत भी खत्म हो गई और इम्तिहान का जमाना करीब आ गया। माना क्या है? घर में मेरी वालिदा साहिबा थी, वालिदा उम्मा, वीटिल एंडे उम्मा उंड। मैम और मेरी छोटी बहन रजिया, मैम ज्ञान पिनयो मेरी छोटी बहन एंडे चरिय सहोदरी, छोटी बहन चरिय सहोदरी, बड़ी बहन वरिय सहोदरी, വീട്ടിൽ ഉമ്മയുണ്ട്, ഞാനും എൻ്റെ ചെറിയ സഹോദരി റസിയയും ഉണ്ട്. ഉസ്കി ഉമ്ർ 5 സാൽ കീതി, അവളുടെ വയസ്സ് 5 ആണ്. വാലിദാക്കെ, റസിയയുടെ പ്രായം 5 വയസ്സ്, 5 ഉമ്മ. വാലിദാക്കെ പാസ് ഉമ്മയുടെ അടുത്ത് സിലായിക്ക കുച്ച് കപ്പട ആ ജാത്ത. സിലായി മാന തുന്നൽ ലേ. വാലിദ് കെ പാസ് ഉമ്മയുടെ അടുത്ത് സിലായി കാ കുച്ച് കപ്പട ആ ജാത്ത, കുറച്ച് തയ്യൽ തുണി വരും. ഉസേ ഔർ തോടാ ബഹത് ജോ ജീവസ് രഹാത്ത, ജീവർമാന ആഭരണം, അതിനാൽ എന്തുണ്ട്, അല്പം കുറച്ചെങ്കിലും ആഭരണം ഉണ്ടായിരുന്നു അല്ലേ. തുന്നൽ കച്ചവടം നടത്തിയിട്ട് അതിൽ നിന്ന് കുറച്ച് പണം സമ്പാദിച്ച് കുറച്ച് ആഭരണങ്ങൾ ഉണ്ടായിരുന്നു. ഉസ്കോ ബീജ് ഗർ ഗുസാ രഹാത്ത കർത്തെ,
അത് വിറ്റിട്ട് എന്ത് ചെയ്തു ചിലവഴിച്ചു ബേച് കർണ വിൽക്കുക जब आमदनी कम और खर्च ज्यादा हो तो कारून का खजाना भी काफी नहीं होता और कोटिंग എന്താ പറയുന്നത് जब आमदनी कम और खर्च ज्यादा हो तो വരുമാനം കുറയുകയും ചെലവ് കൂടുകയും ചെയ്യുമ്പോൾ കാറൂൺ കാ ഖസാനാ ബി കാഫി നഹി ഹോത്ത കാറൂൺ രാജാവിന്റെ ഖജനാവ് പോലും ട്രഷറി പോലും പര്യാപ്തമാവുകയില്ല അങ്ങനെയാണല്ലോ അല്ലേ നമുക്ക് വരുമാനം കുറയുകയും ചെലവ് കൂടുകയും ചെയ്താൽ നമുക്ക് കിട്ടുന്ന പണം ഒന്നിനും എന്തായില്ല കാഫി നഹി ഹോത്ത ഫിർ ഇസ് ഇർസാ മേ മേരി ലോ ക്ലാസ് കി മുദ്ദത് ബി ഖത്തം ഹോ ഗയി യുഗം കാലം എന്നൊക്കെ പറയും അല്ലേ നമുക്ക് ഇവിടെ സമയം എന്ന് പറയാം ഇസ് ഇർസാമേ ഈ ഒരു സമയത്ത് മേരി ലോ ക്ലാസ് കി മുദ്ദത് ബി ഖത്തം ഹോ ഗയി എന്റെ നിയമ പഠനത്തിന്റെ കാലം അവസാനിച്ചു ഔ ഇംതിഹാൻ കാ സമാന കരീബ് ആഗയ എക്സാമിന്റെ സമയം എന്തായി അടുത്തു വന്നു നെക്സ്റ്റ് പാരഗ്രാഫ് अब सबसे बड़ी मुसीबत फीस की थी सबसे बड़ी मुसीबत എല്ലാത്തിനേക്കാളും വലിയ വലിയ പ്രശ്നം വലിയ കുഴപ്പം ഫീസ് കി തി ഫീസ് ആയിരുന്നു കോയി ഐസി ചീസ് പാസ് നതി ഇത്തരത്തിലുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല എന്താണത് ഗർവി രക്ക് കറിയ ബീച്ച് കറിയ റക്കം അതാക്കി ജാത്തി പണയം വെച്ചതായിട്ടോ വിറ്റതായിട്ടോ ഒരു ക്യാഷ് പോലും ഉണ്ടായിരുന്നില്ല പക്ഷെ ഇപ്പൊ എന്ത് കൊടുക്കണം ഫീസ് കൊടുക്കണം ഫീസ് കൊടുക്കാൻ ആ തുമാ ഉസ്കെ പാസ് മേ ക്യാൻ കുച്ച് പൈസ നഹി റസിയ കെ പാസ് ഗലേ കാ ഏക് ലച്ച ഔർ പാനു മേ പാവോ മേ പാസീബ് രഹ് ഗയി തി ले छोटी बहन रजिया रजिया के पास रजिया के അടുത്ത് गले का एक ലച്ച गले എന്ന് പറഞ്ഞാൽ എന്താണ് एक ലച്ച ले കഴുത്തിൽ എന്തുണ്ട് ഒരു നെക്ലേസ് ഉണ്ട് ലച്ച മാന നെക്ലേസ് മാലയുണ്ട് ഔ പാവോ മേ പാസി ले കാലിൽ എന്തുണ്ട് കാലിൽ എന്തായിരിക്കാം അതെ പാദസരം പാസി മാന പാദസരം ഉണ്ട് വ രഹ് ഗയിതി ഉണ്ടായിരുന്നു വാലിദ സാഹിബാനെ കഹ ഉമ്മ പറഞ്ഞു എന്താണത് ഉസ്കോ ഫുറൂഹത് കർക്കേ കാം ചലാവോ ഫുറൂഹത് മാന വിറ്റ് പോവുക ഇതിനെ പോയി വിറ്റിട്ട് കാം ചലാവോ കാം ചലന മാന ജോലി ചെയ്യാന്നർത്ഥം ഇവിടെ എന്താ ഇവിടെ ഇദ്ദേഹത്തിന്റെ ജോലി എന്താണ് ഫീസ് അടക്കുകയാണ് കാം ചലാവോ നിന്റെ ഫീസ് അടക്കൂ മേരി ഹമിയത് ഗവരാന കർത്തി തീ കെ ഇസ് മാസൂം കാ സേവർ ലോ ലേക്കിൻ क्या क्या जाता और कोई दूसरा जरिया न था എന്താ പറയുന്നത് ഉമ്മ എന്തു പറഞ്ഞു ആ ഇസ് ലച്ച ഔർ പാസിബ് കോ ഫുറൂഹത് കർണ ഔർ ഉസ്കെ ബാദ് ഫീസ് അദാ കർണ മേരി ഹമിയത് എന്റെ ആ ഒരു ലജ്ജ ഗുവാരാന കർത്തി തി എന്തായിരുന്നില്ല അത് മനസ്സിന് അനുവദിച്ചിരുന്നില്ല ഉമ്മയുടെ ഈ സംസാരം ഉമ്മ എന്തു പറഞ്ഞു ഫുറൂഹത് കർണ ഈ ഫുറൂഹത്ത് കർണ എന്റെ മനസ്സിന് ഇണങ്ങിയതായിരുന്നില്ല ഇസ് മാസൂം കാ സേവർലോ ഈ നിഷ്കളങ്കതയുടെ ഈ നിഷ്കളങ്കമായ ഈ ആഭരണം അല്ലെ തന്റെ കൊച്ചു സഹോദരി അണിയുന്ന ഈ ആഭരണം എങ്ങനെ വിൽക്ക അതിനെങ്ങനെ മനസ്സ് വരികയില്ല അതിന് മനസ്സ് ഇണങ്ങുകയില്ല ലേക്കിൻ പക്ഷേ ക്യാ ക്യാ ജാത്ത എന്ത് ചെയ്യാനാ ഔർ കോയി ദൂസരാ സരി ആനത്ത മറ്റൊരു വഴിയും ഇല്ലായിരുന്നു വരിയമാന വഴി ഒരു മാർഗം നെക്സ്റ്റ് പാരഗ്രാഫ് ക്യാ ഹെ വാലിദ സാഹിബ ജബ് റസിയ കാ സേവർ ഉതാർനേ ലഗി തോ വ മച്ചൽ ഗയി ഉനോനേ സമചാന ശുരൂ കിയ കെ ദേഖോ ഭായി ജാൻ പാസ് ഹോനേ ഹോ ജായേംഗേ തോ തുംകോ ഇത്നാ സേവർ ബനാ ദേംഗേ തുമാരേ ലിയെ ഗുഡിയ ലായേംഗേ തുംകോ അച്ഛേ അച്ഛേ കപ്പടേ സലവായേംഗേ ദേഖോ ബച്ചോ വാലിദ സാഹിബ ഉമ്മ ജബ് അപ്പോ റസിയ കാ സേവർ ഉതാർനേ ലഗി റസിയയുടെ ആഭരണം ഊരാൻ തുടങ്ങി തോ വോ മച്ചൽ ഗൈ അവളെന്തായി ഷാഠ്യം പിടിച്ചു ഊരാൻ സമ്മതിക്കാതെ എന്ത് ചെയ്തു ഷാഠ്യം പിടിച്ചു ഉനോനെ ഉമ്മ സമച്ചാന ശുരൂക്കിയ റസിയായ സമച്ചാന സമച്ചനമാന മനസ്സിലാക്ക സമച്ചാന സമച്ചാന മനസ്സിലാക്കി കിട്ടിക്കുക റസിയ എന്തായി മനസ്സിലാക്കി കൊടുത്തു എന്തൊക്കെ ദേഖോ നോക്കൂ ബാ ഇജാൻ പാസ് ഹോ ജായേംഗേ
ലേ ഇക്ക സഹോദരൻ ഇക്ക എക്സാം വിജയിക്കുകയാണെങ്കിൽ തുംകോ ഇത്നാ സേവർ ബനാ ദേംഗെ നിനക്ക് എത്രമാത്രം ആഭരണങ്ങൾ ഉണ്ടാക്കും തുമാരെ ലിയെ ഗുഡിയ ലായെങ്കിൽ നിനക്ക് വേണ്ടി ഒരുപാട് പാവകൾ എന്താകും വാങ്ങിക്കൊണ്ടുവരും തുംകോ അച്ഛേ അച്ഛേ കപ്പടെ സെൽവായെങ്കിൽ നിനക്ക് നല്ല നല്ല വസ്ത്രങ്ങൾ എന്താകും തയ്പ്പിച്ചു തരും അപ്പോ നീ എന്ത് ചെയ്യണം എന്നാ ഉമ്മ പറയുന്നേ ഈ സേവറോ കോ ഉത്താർന്ന ലാസിമേ സറൂരിയെ ഈ ആഭരണം ഒരെന്താണ് ആവശ്യമാണ് ഇക്ക എന്താണ് ഭായി ബഹുത് സേവർ ഉസ്കോ ബനാദേ അവർക്ക് എന്താകും ഒരുപാട് ആഭരണങ്ങൾ നിർമ്മിക്കും ബാക്കി മേ യബ് ये मैं ये सब सिंता रहा लेकिन रजिया के एक फिक्रा ने ऐसा बेताब कर दिया कि मुझसे वहां ने ठहरा गया उसका यह कहना कि अगर भाई साहिब पास न होए तो मेरे दिल में तीर की तरह लगा बहरहाल वालिदा साहिबा ने मारवाड़ी के पास 60 रुपये में दोनों चीजें गर्वी कर ले മേ ഞാൻ നമ്മളെ കഥാനായകൻ പറയാണ് മേ ഞാൻ ഞാനിതെല്ലാം കേട്ട് നിൽക്കുകയായിരുന്നു ലേക്കിൻ പക്ഷേ റസിയാക്ക് ഫിക്റാനെ റസിയയുടെ ഒരു വാക്ക് ഫിക്റാമാന ഒരു വാക്ക് ഒരു വേർഡ് ഐസാ ബേതാബ് കർദിയ എന്നെ എന്താക്കി അസ്വസ്ഥനാക്കി ബേതാബ് അസ്വസ്ഥത എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി എന്താണത് മുജ്സേ വഹാമിനെ ടെഹരാകയ എന്നെ അവിടെ പിന്നെന്തേതില്ല അവിടെ താമസിപ്പിച്ചില്ല എന്നെ അവിടെ നിൽക്കാന് ആ വാക്ക് എന്തേതില്ല സമ്മതിച്ചില്ല അവള് ഇത് പറഞ്ഞു കെ എന്താണത് അഗർ ബായി സാഹിബ് പാസ് ഹുയേത്തോ ഒരുപക്ഷെ ഇക്ക എന്താവാണെങ്കിൽ പാസ്സാവുകയാണെങ്കിൽ പിന്നെ ബാക്കി പറയാൻ നിൽക്കുമ്പോഴേക്ക് എന്ത് ചെയ്തു നമ്മുടെ കഥാനായകൻ എന്ത് ചെയ്തു അവിടെ ഒന്നും താമസിച്ചില്ല പിന്നെ അവിടെ നിന്ന് പോവാൻ മേരേ ദിൽ മേ തീർക്കി തുറഹുലക എന്റെ മനസ്സിൽ അമ്പേറ്റു എന്താണ് റസിയ ക്യാ കഹേഗ മേരേ ദിൽ മേ തീർക്കി തുറഹുലക എന്റെ മനസ്സിൽ അമ്പേറ്റു ബഹർഹൽ എന്തായാലും വാലിദ സാഹിബാനെ ഉമ്മ മാർവാടിക്ക് പാസ് 60 റുപ്യ മേ ദോനോം ചീസേ ഗർവി കർലേ എന്തായാലും മാർവാടിയുടെ അടുത്ത് എന്തായാലും 60 രൂപയ്ക്ക് സാക്ഷ്മാന 60 റുപ്യക്ക് ദോനോം ചീസേ രണ്ട് വസ്തുക്കൾ ദോനോം ചീസേ ക്യാ ക്യാ ഹൈ അച്ഛ ലച്ച ഔർ പാസി ഓക്കെ ഗർവി കർലേ എന്തായാലും പണയം വെക്കും അല്ലെങ്കിൽ വിൽക്കും എന്നും അർത്ഥം വെക്കാം അപ്പൊ എന്തായാലും എന്ത് ചെയ്യും ഈ ദോനോം ചീസേ ഗർവി കർലേ ഓക്കെ സമച്ച ഇൻഷാല്ലാ ബാക്കി അഗലെ ക്ലാസ് മേ പഠയേഗ സബ്കോ ശുക്രിയ ഖുദാ ഹാഫിസ്